ഇത് സ്വിറ്റ്സർലാൻഡ് അല്ല. ഇത് സ്വിറ്റ്സർലാൻഡ് അല്ല. ഹണിമൂണിന് വരുവാണെങ്കിൽ ഇവിടെ വരണം ആൻഡ് ഞങ്ങളുടെ ആ റൂം തന്നെ എടുക്കണം. തണുത്തിട്ടുണ്ടല്ലോ. കുറെ ട്രാവലേഴ്സ് ഇവിടെ വന്നവരൊക്കെ പറയും മിനി സ്വിറ്റ്സർലാൻഡ് എന്നാ പറയാ. സമയം അങ്ങ് ഓടെ എനിക്ക് പോവാൻ തോന്നുന്നില്ല അവിടുന്ന്. പാടാത്ത പാട്ടിന്റെ ആ പല്ലു വെക്കാണോ? കാക്കയിലെ സൂര്യനെ കാണിച്ചേ. Why does the rain always keep on pouring down when it's grey outside? It really makes me wonder. Yeah, it makes me wonder. It really makes me wonder. Ooh, I wonder. ഒരു ഗുഡ് മോർണിംഗ് പറയൂ. ഗുഡ് മോർണിംഗ്. I love you. I love you. Hi. Hello. Okay, in French. Yay. Hug ille. Hug ille. Appa friends illa. Okay, hug. Hug. Avo. Appaki hug enda. Appaki hug ചെയ്യണം. ഓ ഒരാളുണ്ട്. ലൈറ്റ് നോക്ക് കണ്ണാ. സ്ലിപ്പാവേ. അമ്മ ചെരുപ്പിട്ട് തരാം. നിക്ക് പേപ്പർ ഇട്ട് തരാം. ആരും കൂട്ടാ സ്ലിപ്പാവും. ആ പേപ്പർ ഇട്ട് തരും അമ്മ. അത് തുറക്കാം. കേട്ടൻ തുറക്കും. അപ്പ കേട്ടൻ തുറക്കേ. 2 പറ 3 പറ. നല്ല വെയിലാ. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. It really makes me wonder. Yeah, it makes me wonder. Ooh, I wonder. Hello guys, good morning from Chandy's Drizzle Drops Munnar. ഹലോ മൈ ഡിയേഴ്സ് പറ. അപ്പൊ നമ്മള് ഉള്ളത് മൂന്നാർ ഒരു കൊടും തണുപ്പത്താണ്. എന്താ നല്ല തണുപ്പാ. ഇന്ന് 11 ആയിരുന്നു. അതെയോ? ഓക്കെ. 10, 11 ഒക്കെ 12 ഒക്കെ ആയിരുന്നു ഇവിടെ തണുപ്പ് ആണ്. ആക്ച്വലി ഇന്നലെ രാത്രിയൊക്കെ ഞാൻ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത് സൺലൈറ്റ് ഇങ്ങനെ അടിക്കുന്നോണ്ടാണ്. മോർണിംഗ് ആണ്. ഇന്ന് മിസ്റ്റ് ഇത്തിരി കുറവുണ്ട്. സോ സൺ ഡയറക്റ്റ് ഇങ്ങനെ ഹിറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അധികം തണുപ്പ് അറിയുന്നില്ല. അമ്മയ്ക്ക് ഹഗ് കൊടുക്കാം. ആരും കൂടെ നമ്മൾ ആരും കൂടെ ഉമ്മ വയ്ക്കട്ടെ. ഗുഡ് മോർണിംഗ് എവരിവൺ. ഒരു പീക്കിരി പോകുന്നുണ്ടേ. ജക്കൂസിൽ ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾ ആക്ച്വലി ഇന്നലെ വന്നു. അതെ, ഇന്നലെ എന്താണ് എണീറ്റപ്പം ഞങ്ങള് ഇവിടെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഫ്രണ്ട് ഉള്ളത് അറിഞ്ഞില്ല. കാരണം കോട മൂടിയിട്ട് ഞങ്ങൾ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഓപ്പൺ ചെയ്ത അപ്പം കോട ഉള്ളിൽ കയറും. അതായിരുന്നു അവസ്ഥ. ഈ മലയൊന്നും കാണില്ല, മുന്നിലുള്ള മല ഒന്നും അറിയില്ല. ഒരു സ്വർഗം ഇങ്ങനെ മുന്നിൽ നിൽക്കുന്ന ഫീലാ. അതെ, ഇന്നാണ് രണ്ടും കൂടി, അതായത് കുറച്ച് മിസ്റ്റും കുറച്ച് മലയും കൂടി ഉള്ളത്. ഒരു ഭയങ്കര ക്ലീൻ സ്കൈ ആണ്, ഭയങ്കര ക്ലീൻ മോർണിംഗ്, എനർജറ്റിക് മോർണിംഗ്. എന്താ പറയാ, മുന്നാറിലെ ഞങ്ങൾ ട്രാവൽ ചെയ്തതിൽ വെച്ചിട്ട് വൺ ഓഫ് ദ ബെസ്റ്റസ്റ്റ് മോർണിംഗ് ആണിത്. എണീക്കുമ്പോഴുള്ള വ്യൂവും തണുപ്പും റൂമും. നമ്മള് നിങ്ങൾക്കറിയാം, നമ്മള് മോസ്റ്റ് ഓഫ് ദ സ്റ്റേക്കേഷൻ ബ്ലോഗും മൂന്നാറിൽ നിന്നാണ്. ബട്ട് ഇത്രയ്ക്കൊരു അമേസിംഗ് എക്സ്പീരിയൻസ് തരുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഇതുവരെ സ്റ്റേ ചെയ്തിട്ടില്ല. ഫ്രാങ്ക്ലി ദിസ് ഈസ് സംതിങ് എൽസ് മൈ ഡിയേഴ്സ്. ബിക്കോസ് ഫ്രണ്ടിലുള്ള വ്യൂ നോക്ക് നിങ്ങൾ. ഇവിടുത്തെ തണുപ്പ് 10 ഡിഗ്രി 11 ഡിഗ്രി. ആക്ച്വലി ഇത് മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ ആണ്. ടോപ്പ് സ്റ്റേഷൻ ആണ്. അതായത് ഈ ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണുന്ന, അതായത് ഒരു 100 മീറ്റേഴ്സ് ഇല്ല ടോപ്പ് സ്റ്റേഷന്റെ വ്യൂ പോയിന്റ് ഒക്കെ. അതുപോലെ ചുറ്റും മലയും നടുവിൽ ഇങ്ങനെ മിസ്റ്റുമായിട്ട് ഇങ്ങനെയുള്ള വ്യൂ ഒരു സ്ഥലം നിന്നിട്ടില്ല. നിങ്ങൾ ഞങ്ങളുടെ റൂം കണ്ടോ? ഓ മൈ ഗോഡ്, വെരി ലക്ഷറിയസ്. ഇവിടെ ഒരു ജാക്വസി ഉണ്ട്, ഇവിടെ ഓഫീസ് സ്പേസ് ഉണ്ട്, ഞങ്ങളുടെ ബെഡ്റൂം, പിന്നെ അവിടെ വേറൊരു സ്പേസ് ഉണ്ട്.
ഇനി ഇതൊക്കെ വേറെ ഈ കാണുന്നതിന്റെ ബാക്കിലാണ് ഇനി വേറൊരു ലോകമുണ്ട്. അതെ, പക്ഷെ ഇത് ഞാൻ ഇങ്ങനെ കാണിക്കുന്നില്ല, ഇത് സെപ്പറേറ്റ് റൂം ടൂർ ആയിട്ട് തന്നെ കാണിക്കുന്നത്. ബിക്കോസ് അത്രയ്ക്ക് ഉണ്ട് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, റൂം ടൂറിൽ കാണിച്ചു തരാം ഓരോ ഡീറ്റെയിൽസ് റൂമിന്റെ. മൈ ഗോഡ്, ഞാൻ ഇവിടുന്ന് വീട്ടിൽ പോകുന്നില്ല. The stars come to shine when it's dark from so far away and show us where we are. It really makes me wonder. I just wonder. മോന്റെ വിരലിലാണോ? അമ്മ ഒന്ന് ലാസ്റ്റ് റൗണ്ട് ആര്യൻകുട്ടനെ ചെയ്യാം. ലാസ്റ്റ് റൗണ്ട് ആര്യൻകുട്ടന്റെ വിരൽ തേച്ചോ. ആര്യം ബ്രഷ് ചെയ്യുന്ന വേണ്ടോ? ഓക്കെ, ബിഗ് ബോയ്. ഇതാണ് മെയിൻ, ഈ വെള്ളം നനയ്ക്കല്. എന്തോ കഷ്ടകാലത്ത് ഞാൻ ചെയ്യുന്ന കണ്ടുപോയി. ഇത് നല്ല സൗകര്യം, രണ്ട് സ്ഥലമുണ്ട്. ഇനി വായ തുറക്കെ. സ്മൈൽ സ്മൈൽ. കഴിഞ്ഞ വിട്ട് പല്ല് തേച്ചോ? ഓക്കെ, ഗുഡ് ബോയ്. തേക്ക്, പല്ല് തേക്ക്. അതിന് അമ്മ ബെഷല്ലേ? ആ, പല്ല് വെക്കാണോ? ചായ തന്നെ. ആര്യ, മോർണിംഗ്. ആര്യൻകുട്ടിന്റെ പാല് വെക്കുകയാണ്. അപ്പൊ ആര്യൻകുട്ടിന്റെ മിൽക്ക് പൗഡർ ഒക്കെ ഇട്ടിട്ട് നമ്മള് ആര്യൻകുട്ടിന്റെ മോർണിംഗ് പാല് നമ്മൾ ചായ കുടിക്കുമ്പോ അവന് കൊടുക്കും. ചായനോ? അവിടെ ഉണ്ട്, കാണിച്ചോ? ഓ ഓ, ഇവിടെ നമുക്ക് വ്യൂ ഒക്കെ കണ്ടിട്ട് കുടിക്കണം. എന്നേക്കൂ ചായ എടുത്തോ? ഇല്ല, എന്റെ ലൈറ്റ് ചായ ഒന്ന് വെച്ചിരോ. പൊട്ടിക്കണ്ട കേട്ടോ. നല്ലതാ? യമ്മിയാണോ? ആ ശാരില്ല, ഇറ്റ്സ് ഓക്കെ കണ്ണ, അമ്മ തുടച്ചോളാം. ദാറ്റ്സ് ഓക്കെ, ദാറ്റ്സ് ഓക്കെ, ദാറ്റ്സ് ഓക്കെ. ഇട്ടു അമ്മ ചായ ഇട്ടു. ഗുഡ് ബോയ്, താങ്ക് യു. അപ്പം നമ്മൾ നല്ലൊരു ചായയോടുകൂടി ഈ മോർണിംഗ് തുടങ്ങാൻ പോവുകയാണ്. Cheers. Wonderful ചായ. മിസ്റ്റ് മിസ്സായി. ആ കേറി വരുന്നുണ്ടോ? Stars come to shine when it's dark from so far away, show us where we are. What makes the sun go to sleep every night and what's it ഒരാളെ കാണിച്ചതാ. I wonder. ഹായ് പറ. ഗൈസ്, കം ഓൺ. നിങ്ങളിത് കണ്ടോ? ഞങ്ങളുടെ റൂമിൽ നിന്ന് ഇവിടെ 2 സ്റ്റെപ്പ് വെച്ചാൽ ഇവിടെ ജിമ്മാണ്, ഇൻഡോർ പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. സോ ഇങ്ങനെയൊക്കെ വീട്ടിലൊക്കെ ഇതാ നമ്മുടെ ബെഡ്റൂം, ഇവിടെ ജിമ്മ്, ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ നമുക്ക് സുഖമായിട്ട് വർക്കൗട്ട് ചെയ്യാമല്ലേ. അതും നേച്ചറിനെ ഇങ്ങനെ നോക്കി ബ്യൂട്ടിയൊക്കെ കണ്ടിട്ട് വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഒരു സുഖം. വാവ്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്നാൽ ഞാനും എല്ലാ ദിവസവും ജിമ്മിൽ പോകും. ഇങ്ങനെയൊക്കെ തന്നാൽ ഞാനും എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നത്. എന്നാ ഡീൽ ചെയ്തോണോ കേട്ടോ. അതാ കണ്ടോ കണ്ടോ, ആ സോക്സ് ആകെ ആ സോക്സേ ഉള്ളൂ. നമുക്ക് കുറച്ച് സമാധാനമായിട്ട് നടക്കാം, അതാ നല്ലത്. കാരണം എന്നെ ഓടാൻ ഇവൻ വിടില്ല. ഇതാ വന്നിട്ട് എന്റെ പിന്നില്. തല ചെറുതായിട്ടൊന്ന് കറങ്ങുന്നുണ്ടോ എന്നൊരു സംശയം. സോ ദാറ്റ്സ് ഇറ്റ് മൈ ഡിയേഴ്സ്, മോർണിംഗ് എക്സസൈസ് ഡൺ. ഇനി നമുക്ക് പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട്
എൻ്റെ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ടൂറൊക്കെ തരാം. ഓക്കെ. വെയിറ്റ് ഗൈസ്, നമ്മളിവിടെ ഒരു കോമ്പറ്റീഷൻ വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഗോപു പറയുന്ന ഗോപുവിന് അടിപൊളിയായിട്ട് ചെയ്യാൻ അറിയുന്നതാണ്. അത് കാണിച്ചു തരും. ഓക്കെ. മാറിക്കൊന്നൊക്കെ ഇപ്പൊ ഒരു സാധനം കാണിച്ചേ. റെഡി 1 2 3. നിന്നെക്കാട്ടും കൂടുതൽ ഇത് ജാനു ചെയ്യും അടിപൊളിയായിട്ട്. കുറെ നേരം ചെയ്യും അല്ലേ ബാപ്പുവാ. മൈ ഡിയേഴ്സ്, ഈ ചാൻഡീസ് ഡ്രിസിൽ ഡ്രോപ്സ് റിസോർട്ട് ഉണ്ടല്ലോ, ഇതിനെ കുറെ ട്രാവലേഴ്സ് ഇവിടെ വന്ന് വന്നവരൊക്കെ പറയാം ഇറ്റ്സ് എ മിനി സ്വിറ്റ്സർലാൻഡ് എന്നാ പറയാ. ഓക്കെ, വേറൊരു വലിയ സംഭവം ഉണ്ട്. ആക്ച്വലി ഞങ്ങൾ ഇവിടെ വന്നത് ഒരു സോങ് ഷൂട്ട് ചെയ്യാനാണ്. അത് ഷൂട്ട് ചെയ്തു ഇന്നലെ ഷൂട്ട് ചെയ്തു. എന്റെ നെക്സ്റ്റ് സോങ് എന്റെ ചാനലില് അരുൺ ഗോപൻ ലൈവ് എന്ന യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്യാൻ പോവാണ് വെരി സൂൺ. അത് ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല മിസ്റ്റ് ആയിരുന്നു. അതിൽ മിസ്റ്റേ ഉണ്ടായിരുന്നു. അതെ, ഭാഗ്യം. അതെങ്ങാനും ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്യാണ്ട് ഇന്നത്തേക്ക് മാറ്റി നീ ഗോപു എന്നെ കൊന്നേനെ. ഒന്നാമത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വൺ ഓഫ് മൈ ഫേവറേറ്റ്സ് ആണ്, ഓൾ ടൈം ഫേവറേറ്റ്സ് ആണ് സോങ്. പിന്നെ എന്നെ എല്ലാത്തിലും ഫോക്കസ് ഔട്ട് ആയിട്ടാണ് ഇവർ കാണിച്ചത്. അതുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ. പ്രിയപ്പെട്ട പ്രിയതമ കൂടെ ഉണ്ട്. പിന്നെ പ്ലാൻ ചെയ്തിട്ട് എന്നെ ബ്ലർ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ ആയിരുന്നു. സോങ് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ ആയിരുന്നു. വിഷ്ണു ആണ് വീഡിയോഗ്രാഫർ. വിഷ്ണു വി രഘുനന്ദനാണ് വീഡിയോഗ്രാഫർ. ഞാൻ ഇനി എന്തായാലും ഒന്ന് ബാത്റൂമിലേക്ക് പോകട്ടെ, ഫ്രഷ് ആയിട്ട് വരാം. ബാ, കം. How come the stars come to shine when it's dark? From so far away, show us where we are. What makes the sun go to sleep every night? And what's it dreaming of? Sometimes hides behind the clouds. Maybe it's just like me, a little bit scared of heights. Why does the rain always keep on pouring down when it's grey outside? It really makes me wonder. So guys, it's breakfast time. നമ്മളിതേ മിസ്റ്റിലൊക്കെ ഇരുന്നിട്ട് കൊടും തണുപ്പത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പറഞ്ഞില്ലേ ഇവിടെ ഫുൾ ടൈം വന്നോളന്ന്. കണ്ടോ, അവിടെ കുളിച്ചിറങ്ങി വന്നപ്പോഴത്തേക്ക് അതെ ഫ്രഷ് ആയി ഇവിടെ റെഡി ആയിട്ട് വന്നപ്പോഴേക്ക് ആര്യൻകുട്ടിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി കഴിഞ്ഞു. അപ്പം അവൻ അമ്മയുടെ കൂടെ കളിക്കാൻ വിട്ടിട്ട് നമ്മളിവിടെ സമാധാനമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എൻജോയ് ചെയ്യാണ്. വിത്ത് എ വ്യൂ, ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് എ വ്യൂ. പാഷൻ ഫ്രൂട്ട് എന്തൊരു ഫ്രഷ് ഫ്രൂട്ട്സ് ആണ്. Until winter comes, it really makes me wonder. Yeah, it makes me wonder. It really makes me wonder. Oh, I wonder. ഈ ഒരു ഫാന്റാസ്റ്റിക് വ്യൂ, ഈ ഒരു ബ്യൂട്ടിഫുൾ ഫീലിംഗ് മൂന്നാറാണ്, ടോപ്പ് സ്റ്റേഷൻ ആണ്. ആൻഡ് വി ആർ അറ്റ് ഡ്രിസിൽ ഡ്രോപ്സ് മൂന്നാർ. ഇത് സ്വിറ്റ്സർലാൻഡ് അല്ല, ഇത് സ്വിറ്റ്സർലാൻഡ് അല്ല, ദിസ് ഇസ് മൂന്നാർ. ഇത് നമ്മുടെ സ്വന്തം സ്ഥലമാണ്, മൂന്നാറാണ്. മൂന്നാർ ടോപ്പ് സ്റ്റേഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞു വൺ ഓഫ് ദ ബെസ്റ്റ് വ്യൂസ് വി എവർ ട്രാവൽഡ് അല്ലേ. അപ്പൊ നിങ്ങൾ രാവിലത്തെ വ്യൂ കണ്ടല്ലോ, മോർണിംഗ് വ്യൂ കണ്ടല്ലോ. ഭാഗ്യത്തിനാണ് ഞങ്ങൾക്ക് മോർണിംഗ് അങ്ങനെ കാണാൻ പറ്റും. അവിടെ ഒരു മലയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ അറിഞ്ഞു. എപ്പോഴും കാണാറില്ല ആക്ച്വലി, ഇവിടെ മിസ്റ്റ് ഉണ്ടാവാത്ത ദിവസങ്ങളില്ല, എപ്പോഴും മിസ്റ്റ് ആണ്. കണ്ടോ, വാവ്. ആൻഡ് തണുപ്പാണ്. ഈവനിങ് ആയാൽ പിന്നെ നമ്മളിങ്ങനെ തണുത്ത് വരയ്ക്കും. കുറച്ച് നാൾ മുന്നേ വരെ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ പറയായിരുന്നു, ആ തണുപ്പ് എന്നുള്ള ഫീലിംഗേ അത് വിട്ടുപോയി. എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ മറന്നുപോയി. അത്രയും
എപ്പോഴോ ആണ് ഇത്രയും കോൾഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്ത് ഓർമ്മയൊക്കെ എനിക്കുള്ളത്. സത്യം പറഞ്ഞാൽ സ്വെറ്റർ ഒക്കെ ഇട്ടിട്ട്. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാല് ഇവിടുത്തെ 11-12 എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം തണുപ്പാണ്. സ്റ്റിൽ കാറ്റുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് സഹിക്കബിൾ ആയിരുന്നു. പക്ഷെ അച്ഛനമ്മയ്ക്കൊന്നും അമ്മയ്ക്ക് കോൾഡ് പിടിച്ചു. അമ്മയും അവിടെ ചാരിൻകുട്ടം കുഴപ്പമില്ല, അവൻ ഡീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയായി. പക്ഷെ പെട്ടെന്ന് പിള്ളേരെ പെട്ടെന്ന് യൂസ് ടു ആവും. അപ്പം ഇതാണ് ആ ബ്യൂട്ടിഫുൾ റെസ്റ്റോറന്റ്. ഇനി നമുക്ക് താഴെ ഉണ്ട്. നമുക്ക് അവിടെ നിറയെ പൂക്കളാണ്. ഇത് കണ്ടോ നിങ്ങൾ? മിസ്റ്റ് കൂടി പൂക്കൾ കാണുന്നുണ്ടോ നിങ്ങള്? ഇനി നമുക്കുണ്ടല്ലോ, ഓക്കെ, ഇനി നമുക്ക് ഈ ബ്യൂട്ടിഫുൾ സ്ഥലത്തു കൂടെ ഒരു വാക്കിന് പോവാം. നിങ്ങൾ റെഡിയാണോ? ഈ മഞ്ഞിന്റെ ഇടയിൽ കൂടെ നമുക്ക് ഞാനും പോകും കുറച്ചു നേരം റൊമാൻറ്റിക് ആയിട്ട് നടക്കാൻ പോവാണ്. ആരും കൂടെ അച്ഛൻ്റെ അച്ഛമ്മയുടെ കൂടി അച്ഛൻ്റെ കൂടി കളിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ള അച്ഛനും അമ്മയും ഒന്ന് നടന്നിട്ട് വരാം. വാ. എന്താല്ലേ ഈ ഫുൾ ടൈം മിസ്റ്റിലോട്ട് നമുക്ക് ഇങ്ങനെ തോന്നും ആ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നോ. ഓ മൈ ഗോഡ്, ഒരു ഭയങ്കര തൊപ്പി ഉണ്ടോ ഒരു ബ്യൂട്ടിഫുൾ ഹോളിഡേ ഒക്കെ നമുക്ക് പ്ലാൻ ചെയ്യാല്ലേ. മക്കളെ ഞങ്ങളെ മറ്റേ ഹണിമൂണിന് വരുവാണെങ്കിൽ ഇവിടെ വരണം. ആൻഡ് ഞങ്ങളുടെ ആ റൂം തന്നെ എടുക്കണം. ഇവിടെ പല കാറ്റഗറി ലക്ഷറി റൂം കാറ്റഗറിയിൽ വരുന്നതാണത്. ഞങ്ങളുടെ റൂം അതിന്റെ തൊട്ട് താഴെ, അതിന്റെ തൊട്ട് താഴെ ഒരു ലെവല്, പിന്നെ അപ്പുറത്ത് പ്രീമിയം, പിന്നെ അതിന്റെ അപ്പുറത്ത് വേറെ, അങ്ങനെ പല കൈൻഡ് ഇതുണ്ട്. കപ്പിളായിട്ട് വന്നിട്ട് അങ്ങനെ അടിച്ചു വിളിക്കുകയാണെങ്കിൽ ജാക്കൂസിയും ബാക്കില് ബെഡ്റൂമിനേക്കാളും വലിയ മറ്റേ ഡ്രസ്സിംഗ് റൂമും. എന്തായാലും നടന്നില്ലേ എടുത്തോട്ടെ. മറ്റേ മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ തൂവലായി തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിൻ്റെ ഇണങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൻ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെയിലൊന്നും ഇല്ലല്ലോ പിന്നെ ഇതിനാ തൊപ്പി വെക്കണേന്ന്. എൻ്റെ ഒരു ആഗ്രഹം ഈ ഡ്രസ്സിന്റെ കൂടെ, വൈറ്റ് ഡ്രസ്സിന്റെ കൂടെ തൊപ്പിയൊക്കെ വെച്ചിട്ട് പൂക്കൾക്കിടയിലെ ഈ വയലറ്റ് പൂ ഇവിടെ മെയിൻ ആണല്ലേ. ഈ മനുഷ്യൻ എനിക്ക് കോപ്പിറൈറ്റ് മേടിച്ചു തരും. കാക്ക കാക്കയിലെ സൂര്യനെ കാണിച്ചിരട്ടെ. ഇതല്ല, സോറി, ഇതല്ല, കാക്ക കാക്ക വെച്ചോ നിങ്ങൾ കാണും. എന്നെ കാണട്ടെ, കാക്ക കാക്കയിലെ സൂര്യനെ കാണട്ടെ. തമാശ പറഞ്ഞതാ, സീരിയസ് ആക്കി. അല്ല, എനിക്ക് മനസ്സിലായി. നീ കണ്ടപ്പോ ഒരു ബന്ധമില്ലാണ്ട് നീ അങ്ങനെ പറയാൻ ചാൻസ് ഇല്ലല്ലോ. ഇത്രയും നന്നായിട്ട് ഡ്രസ് ചെയ്ത് എന്നെ വല്ലതും പറയാ. മറ്റേ ഇംഗ്ലണ്ടിലെ രാജ്ഞീനെ പോലെ ക്വീൻ. പല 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 കളറിലുള്ള പൂക്കള് നോക്കിക്കേ. ഹായ്, റോസ് കളറിലെ റോസപ്പൂ. പനിനീർ പൂവിന്റെ മണം കുറെ കാലായി. മഞ്ഞു മാസമല്ലേ. ഡിസംബർ ആകുമ്പോ എന്തായിരിക്കും അവസ്ഥ അല്ലേ? അതെ, ഈ ഏരിയയിലൊക്കെ വെച്ചിട്ടാണ് നമ്മള് ഗോപുന്റെ പൂവാസം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് ആക്ച്വലി രാവിലെ മുതൽക്ക് നല്ല സണ്ണുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആദ്യം ഒന്ന് കുറച്ച് വാമായി, അതിന് ശേഷമാണ് മിസ്റ്റ് കയറി വരുന്നത്. അതുകൊണ്ട് ആ ഒരു എന്താ പറയാ, ഒരു AC ഇട്ട ഫീലേ ഉള്ളൂ. പക്ഷേ നല്ല ഇന്നലെ രാത്രി എനിക്ക് നല്ലോണം തണുത്തു കേട്ടോ. എന്റെ അമ്മേ, ഞാൻ ബെഡിന്ന് ആരും കൂട്ടി 2 ഡയപ്പർ എക്സ്ട്രാ എടുത്തിട്ട് ബെഡ് സൈഡിൽ വെക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയാണേ. ഞാൻ ഓടി കയറി തിരിച്ചിട്ട് ബെഡിലേക്ക് തണുത്തിട്ടുണ്ടല്ലോ. സോ ഈ ഏരിയ കുറേ ഉണ്ട്. വാക്ക് വേ താഴെ കൂടെ ഉണ്ട്, നടുക്കൂടെ ഉണ്ട്, ഇതിന്റെ മുകളിലും ഉണ്ട്.
ഈവനിങ് ഒക്കെ ശരിക്കും സത്യം പറഞ്ഞാൽ ചായ ഒക്കെ കുടിച്ചിട്ട് സംസാരിക്കണ്ട, ഇവിടെ വെറുതെ വന്നിരുത്തി ഇങ്ങനെ കൈയും പിടിച്ചിങ്ങനെ ചുമ്മാ നിന്നാ മതി. ആക്ച്വലി കുക്ക് ചോദിക്കുകയാണ് നമ്മൾ എത്ര നൈറ്റ് ഉണ്ടെന്ന്. അപ്പം ആക്ച്വലി ഞങ്ങൾ വന്നത് മെനഞ്ഞാന്ന് നൈറ്റും കഴിഞ്ഞു, ഇന്നലെ നൈറ്റും കഴിഞ്ഞു, ഇന്നിനി നൈറ്റ് ആവാൻ പോവാണ്. സമയം അങ്ങ് ഓടെ, എനിക്ക് പോവാൻ തോന്നുന്നില്ല. നോർമലി നമ്മൾ 2 nights എവിടെ പോയാലും സ്റ്റേ ചെയ്യാറുള്ളൂ. തേർഡൊക്കെ ആകുമ്പോൾ എത്ര നല്ല സ്ഥലമാണെങ്കിലും 3 nights 4 nights ഒക്കെ പറയുമ്പോൾ ആ ഒരു മടുപ്പ് വരും. കാരണം അത്രയൊക്കെ ഏരിയ അല്ലേ ഉണ്ടാവുള്ളൂ. ഇത് അറിഞ്ഞില്ല, നമ്മൾ ടൈം പോയത് അറിഞ്ഞില്ല. ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്തു കേട്ടോ. ഫാസ്റ്റ് മൂവിങ്ങും ആണ്, നല്ല ക്ലൈമറ്റും ആയിരുന്നു. അതല്ല, കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ മനസ്സിലായിരിക്കുന്നത് നമ്മളെപ്പോഴാകും മൂന്നാറേ പോകണുള്ളൂ. ബട്ട് എന്ത് മൂന്നാറായാലും എന്താ, ഇവിടുത്തെ പല പല സ്ഥലങ്ങളും മഞ്ഞ് മിസ്റ്റ്, ഞാൻ ശരിക്കും ഹാപ്പി ആയി. അല്ലേ? ഇവിടെ ഞങ്ങൾ കുറെ റീൽസ് ഒക്കെ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും കേട്ടോ, നിങ്ങൾ കാണണേ. ഞങ്ങളെ രണ്ടുപേരെ ഇൻസ്റ്റാഗ്രാം എല്ലാവരും ഫോളോ ചെയ്യണേ. അതെ. ആൻഡ് വിഷ്ണു വി രഘുനന്ദനന്റെ ഇൻസ്റ്റാഗ്രാമും. വിഷ്ണു ആണ് ഈ മനോഹരമായിട്ടുള്ള റീൽസ് ഒക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇനി ഷൂട്ടിന് വരുമ്പോൾ നൈസായിട്ട് വിഷ്ണുവിനെ വിളിച്ചോ. അപ്പൊ ഞങ്ങൾ എടുത്ത റീൽസ് ഒക്കെ വിഷ്ണു എടുത്തു തരും. ഈവനിങ് ക്യാമ്പ് ഫയർ ഉണ്ട്. ലെറ്റ്സ് സീ. എന്താ അവസ്ഥ? ഭയങ്കര തണുപ്പാണെങ്കിൽ കുഞ്ഞിനും കൂടെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. മഴയാണെങ്കിൽ ക്യാമ്പ് ഫയർ ഇടില്ല. അവിടെ ഗ്രില്ല് ചെയ്ത് തരും അവിടുന്ന്. അങ്ങനെ നല്ലൊരു സെറ്റപ്പാണ്. അപ്പം മൈ ഡിയേഴ്സ്, ഞങ്ങൾ ഡ്രിസിൽ ഡ്രോപ്സിലെ നമ്മളുടെ സ്റ്റേക്കേഷൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. സോ അമേസിങ് ആയിരുന്നു നമ്മളുടെ ഇവിടുത്തെ സ്റ്റേയും ഈ ടോട്ടൽ മിസ്റ്റി തണുപ്പ് എക്സ്പീരിയൻസ്. കുറേ കാലത്തിന് ശേഷം ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് എൻജോയ് ചെയ്തു. സോ ലവ്ഡ് ഇറ്റ് ടോട്ടലി. ഇവിടുത്തെ സ്റ്റേ മാത്രമല്ല, ആംബിയൻസ് മാത്രമല്ല, ഫുഡ് മാത്രമല്ല, സർവീസ് മാത്രമല്ല, എവറിത്തിങ്. കാരണം ഇത് എല്ലാത്തിനും കൂടെ ഞങ്ങളുടെ മനസ്സും കൂടി ഉണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ഒന്ന് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ സ്റ്റേക്കേഷൻ എൻജോയ് ചെയ്യാം. ആൻഡ് 3 nights പോയത് ഐ പ്രോമിസ് ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് പോകാനും മനസ്സില്ല. പക്ഷെ എന്താ ചെയ്യാന്നാണ്, നമ്മുടെ ചെക്കൗട്ട് ഡേറ്റ് ആണ്. അല്ല, ഇവിടുന്ന് അടുത്ത റിസോർട്ടിലേക്കാണ്, ചാൻഡീസ് തന്നെ ഒരു 5 star ഹോട്ടലിലേക്കാണ് മുന്നാറിലുള്ള ഞങ്ങൾ നെക്സ്റ്റ് ഇവിടുന്ന് പോകുന്നത്. അപ്പൊ അവിടെയുള്ള സ്റ്റേക്കേഷനും വ്ളോഗ്സും അതുപോലെ തന്നെ റീൽസ് എല്ലാം അവിടെ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പൊ മൈ ഡിയേഴ്സ്, നിങ്ങൾ നമ്മുടെ ഇവിടുത്തെ സ്റ്റേക്കേഷൻ എൻജോയ് ചെയ്തു. ഈ പ്രോപ്പർട്ടി ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പം ഞങ്ങൾ ഇതേ ഇന്നിപ്പം റൂമിൽ പോയി കുറച്ചു നേരം ചില്ല് ചെയ്യട്ടെ. ഇതിന്റെ മുകളിലാണ് ടോപ്പ് സ്റ്റേഷൻ കേട്ടോ. അവിടെ ക്യാമ്പിംഗ് ഒക്കെ ചെയ്യും പിള്ളേര് വന്നിട്ട്. ശരി, എന്തായാലും ടാറ്റാ, ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ് നിമ്മി അരുൺ ഗോവിന്ദ്സ് യൂട്യൂബ് ചാനൽ ആസ് വെൽ മൈൻ. ഞങ്ങൾ പാട്ട് വരുന്നുണ്ട്, ഞങ്ങളുടെ റൊമാൻറ്റിക് സോങ് കിട്ടക്കനായിട്ട് എടുത്തിട്ട് നല്ല സോങ്ങും ആണ്, നല്ലതായിട്ട് വിഷ്വലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സോങ് കാണുക, നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ഒക്കെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, വിഷ്ണു വി രഘുനന്ദനെ എല്ലാവരും ഫോളോ ചെയ്യുക. സോ വൺസ് അഗൈൻ താങ്ക് യു സോ മച്ച്. സീ യു സൂൺ. ബൈ ബൈ. സീ യു. ടാറ്റാ. It really makes me wonder. Yeah, it makes me wonder.